അസ്സലാമു ആൻഡ് ഹായ് എവ്രിവൺ വെൽക്കം ബാക്ക്. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്ന വിത്ത് സോയ മഞ്ചൂരിയൻ. ഇത് എക്സാക്റ്റ് ആയിട്ട് ചൈനീസ് വെർഷനിലല്ല നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന, കുറച്ചൊക്കെ വേരിയേഷൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റിലാണ് ഈ ഒരു മഞ്ചൂരിയൻ നമ്മൾ പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. എല്ലാത്തിൻ്റെ കൂടെ അടിപൊളി കോംബോ ആയിട്ടുള്ള ഈ ഒരു വിത്ത് സോയ മഞ്ചൂരിയൻ എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ള ഡീറ്റെയിൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. എന്തായാലും വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടപ്പുറത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെൽ ഐക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്യുക. എന്നാലേ ഞാൻ ഇനി വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടും. എന്നാൽ ഇനി നമ്മൾ അന്ന് വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ ഇതാ ആദ്യം സോയാബീൻ വേവിച്ചെടുക്കാൻ വേണ്ടി ആവശ്യമുള്ള വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുക. വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് 1 കപ്പ് സോയാബീൻ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഈ വെള്ളത്തിൽ ഓൾറെഡി തന്നെ ഞാൻ സോൾട്ട് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ക്ലിപ്പ് എടുക്കാൻ വിട്ടുപോയി. എന്തായാലും ഈ ഒരു സോയാബീൻ ചേർക്കുന്ന മുന്നേ ഇതിനാവശ്യമുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 6 to 7 മിനിറ്റ് വരെ മാത്രം ഒന്ന് നല്ലോണം കുക്ക് ചെയ്തെടുക്കുക. ഓവറായിട്ട് അങ്ങ് കുക്കാക്കണ്ട കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് കുക്കായി കിട്ടിക്കോളും. ഏകദേശം ഒരു 5 to 6 മിനിറ്റ് മാക്സിമം വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ്സ് ആയിട്ടുണ്ട്. സോയാബീനും നല്ലോണം തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഓവറായിട്ട് കുക്കാക്കണ്ട കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് കുക്കായി കിട്ടിക്കോളും. ഇനി നമ്മൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ഡ്രെയിൻ ചെയ്ത് ഇതിലുള്ള എക്സ്ട്രാ വെള്ളമൊക്കെ കാണുമല്ലോ, സോയാബീൻ എന്തായാലും കുറേ അബ്സോർബ് ചെയ്ത് കാണും, അതെല്ലാം കൂടി ഒന്ന് നല്ലോണം പിഴിഞ്ഞെടുക്കുക. ഇപ്പോൾ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാലോ, ഒരു ഡ്രോപ്പ് വെള്ളം പോലും ഇതിലില്ല കേട്ടോ. ഈ ഒരു രീതിക്ക് വേണം നമ്മൾ പിഴിഞ്ഞെടുക്കാൻ. വെള്ളം ഒരു ഡ്രോപ്പ് പോലും ഇരിക്കാൻ പാടില്ല. ഇനി ഒരു 4 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. സോയാബീനിൽ അങ്ങനെ എക്സ്ട്രാ വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ മൈദപ്പൊടി ചേർക്കുമ്പോൾ എല്ലാം അബ്സോർബായി കിട്ടിക്കോളും, ഒരു ബൈൻഡിങ് ഏജൻ്റായിട്ട് വർക്ക് ചെയ്യും. ഇതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടി ചേർക്കുന്നുണ്ട്. ഇത് കുറച്ച് എക്സ്ട്രാ ക്രിസ്പിനെസ് ഒക്കെ കിട്ടും, അതിനുവേണ്ടിയാണ്. എന്നിട്ട് ഇതിൽ ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഓൾറെഡി നമ്മൾ സോയാബീനിൽ സോയാബീൻ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഇതിൽ ആവശ്യമുള്ള സ്പൈസ് പൗഡർ ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇതിൻ്റെ കൂടെ കുറച്ച് എക്സ്ട്രാ ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഒരു 1/2 ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ചേർക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ലാസ്റ്റായിട്ട് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഡ്രൈ ആയിട്ട് ആദ്യം മിക്സാക്കി എടുക്കുക. ഇപ്പോൾ ഇത് ഡ്രൈ ആയിട്ട് ഒരു പ്രാവശ്യം എല്ലാം തന്നെ നല്ലോണം കമ്പൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ മൈദപ്പൊടിയും കോൺഫ്ലോർ ഒക്കെ ഒന്ന് കോട്ടായി കിട്ടണം. അതിന് ആവശ്യമുള്ള വെള്ളം മാത്രം കുറേശ്ശെ ഇങ്ങനെ തിളച്ച് കൊടുക്കുക. ഓവറായിട്ട് ചേർക്കല്ലേ കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഈ ഒരു രീതിക്ക് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ എല്ലാം കൂടി നല്ലോണം തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 1/2 മണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സോയാബീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു കടായി വെച്ചിരിക്കുക. ഇതിലാവശ്യമുള്ള സൺഫ്ലവർ ഓയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഏതെങ്കിലും എടുത്താൽ മതി. എന്നിട്ട് ഓയിലൊക്കെ ഒന്ന് നല്ലോണം ചൂടായി കിട്ടിയ ശേഷം ഇതിൽ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സോയാബീനൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഓവറായിട്ട് ഡംപ് ചെയ്യേണ്ട, 2 ബാച്ചായിട്ട് അങ്ങ് പൊരിച്ചെടുത്താൽ മതി.
ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓൾറെഡി സോയാബീനൊക്കെ കുക്ക്ഡാണ്. ഇതിൽ പുറത്തുള്ള ആ ഒരു കോട്ടിംഗ് മാത്രം നല്ല ക്രിസ്പിയായി കിട്ടണം. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ഒന്ന് നല്ലോണം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇതാ കുറച്ച് എക്സ്ട്രാ ഫ്ലേവർ കിട്ടാൻ വേണ്ടി കുറച്ച് കറി ലീവ്സ് കൂടി ചേർക്കുന്നുണ്ട്. ഇങ്ങനെ കറി ലീവ്സ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ചേർക്കുമ്പോൾ നല്ല ഫ്ലേവർ കിട്ടും. എന്താ പറയുക, എല്ലാം കൂടി ഓയിലിൽ അന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഈ കറി ലീവ്സിൻ്റെ ഫ്ലേവറൊക്കെ അതിൽ നല്ലോണം തന്നെ പിടിച്ചിട്ടു. എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കറി ലീവ്സ് കൂടി ചേർത്ത് കൊടുക്കുക. ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നാൽ എല്ലാ ഭാഗത്തും നല്ലോണം തന്നെ ക്രിസ്പിയായി ഫ്രൈ ആയി കിട്ടൂ. തോനെ സമയമൊന്നും എടുക്കത്തില്ല കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു 6 to 7 മിനിറ്റ്സ് വരെ മാത്രം ഇങ്ങനെ എല്ലാ ഭാഗത്തും തിരിച്ചു മറിച്ച് കൊടുക്കുക. അപ്പോൾ ഫാസ്റ്റായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടിക്കോളൂ. ഇപ്പോൾ ഇതാ എല്ലാം നല്ലോണം തന്നെ ക്രിസ്പിയായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരി മാറ്റാം. സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള സോയാബീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ ഒരു ടെക്സ്ചർ ആയാലും പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞ ആ ഒരു മെഷർമെൻറ്റിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ടുള്ള ടെക്സ്ചറിൽ തന്നെ നമുക്ക് കിട്ടും. അടുത്തുള്ള ബാച്ചും ഈ പ്രോസസ്സ് പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കുറച്ച് കറി ലീവ്സ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ രണ്ടാമത്തെ ബാച്ചും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാലോ, വളരെ ക്രിസ്പിയാണ്. ഇത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി മെയിനായിട്ടുള്ള മഞ്ചൂരിയൻ പ്രോസസ്സ് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ എടുത്തിരിക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് ആ ഒരു സെയിം ഓയിലിൽ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഇതിൽ ചേർത്ത് കൊടുക്കുക. ആ ഓയിലിലായിരിക്കും എല്ലാ ഫ്ലേവേഴ്സും, അതുകൊണ്ട് അത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൽ ഒരു 6 വെളുത്തുള്ളി ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചതും ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ തുണ്ട് ഇഞ്ചി ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചതും ചേർത്ത് കൊടുക്കുക. ഈ രണ്ടും കൂടി ഈ ഓയിലിലിട്ട് നല്ലോണം തന്നെ ഒരു ലൈറ്റ് ഗോൾഡൻ കളർ വരുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിൻ്റെ എല്ലാ ഫ്ലേവേഴ്സും ഓയിലിൽ കിട്ടണം. അതൊരു ഒന്ന് നല്ലോണം തന്നെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ല ഒരു ലൈറ്റ് ബ്രൗണിഷ് കളറായിട്ട് മാറി വരുന്നുണ്ട്. ഈ സമയത്ത് ഒരു പച്ചമുളക് ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതും കൂടി ഒന്ന് നല്ലോണം ഈ ഓയിലിലിട്ട് റോസ്റ്റ് ചെയ്യുക. ഇതിൻ്റെ കൂടെ ഒരു 2 മീഡിയം സൈസ് സവാള ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾ എത്ര സോയാബീൻ എടുക്കുന്നോ ആ ക്വാണ്ടിറ്റി അനുസരിച്ച് സവാളയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ സവാളയൊക്കെ നല്ലോണം തന്നെ സോഫ്റ്റായി കിട്ടണം. അതിന് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കുക. ഈ സവാളയൊക്കെ നല്ല ഒരു സോഫ്റ്റ് കൺസിസ്റ്റൻസിയിൽ വരണം. അതുവരെ ഒന്ന് നല്ലോണം തന്നെ വഴറ്റിയെടുക്കുക. സവാളയൊക്കെ വഴറ്റുന്ന സമയത്തിൽ തന്നെ കുറച്ച് കറി ലീവ്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് അത്തോണ്ടിക് ആയിട്ടുള്ള മഞ്ചൂരിയൻ റെസിപ്പി അല്ല, കുറച്ചൊക്കെ വേരിയേഷൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ടേസ്റ്റ് അനുസരിച്ച് അങ്ങോട്ടിങ്ങോട്ട് മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ സവാളയൊക്കെ നല്ലോണം തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഒരു 1/2 കപ്പ് ക്യാപ്സിക്കം കൂടി ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കുക. ഇത് ചേർക്കുമ്പോഴാണ് ആ ഒരു കറക്റ്റ് മഞ്ചൂരിയൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. എന്തായാലും സ്കിപ്പ് ചെയ്യണ്ട. ഏത് കളർ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇന്ന് ഞാൻ ഗ്രീനാണ് ചേർത്തിരിക്കുന്നത്. ക്യാപ്സിക്കം ചേർത്തിട്ട് ഓവറായിട്ട് കുക്കാക്കാനുള്ള ആവശ്യമില്ല. ഇതിൻ്റെ ക്രഞ്ചിനെസ് ഒക്കെ കുറച്ച് ബാക്കി വേണം, എന്നാൽ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടൂ. ഇതാ ഇപ്പോൾ ക്യാപ്സിക്കം സവാളയൊക്കെ നല്ലോണം തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ സോസസ് ഒക്കെ ചേർത്ത് കൊടുക്കുക. ഇതാ ഇപ്പോൾ ഒരു 1.5 ടീസ്പൂൺ സോയ സോസ് ചേർത്ത് കൊടുക്കുക.
അതുപോലെ 1.5 ടീസ്പൂൺ ചില്ലി സോസ്, പിന്നെ 1 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്. ഇതൊക്കെ നമ്മളുടെ എന്താ പറയുക, എരിവും പുളിയൊക്കെ അനുസരിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യുക. ഇതിൻ്റെ കൂടെ സ്പൈസ് ആയിട്ടുള്ള ഏതെങ്കിലും പൗഡർ ചേർക്കായിട്ടോ. ഇന്ന് ഞാൻ പെപ്പറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 1.5 ടീസ്പൂൺ പെപ്പർ പൊടി കൂടി ചേർത്തിട്ട് ഇതിൻ്റെ കൂടെ ഈ ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഓവറായിട്ട് വേണ്ട, ഒരു 1/2 ഗ്ലാസ് മതി. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സാക്കിയ ശേഷം ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നല്ലോണം തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ നല്ലോണം തന്നെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വേണമെങ്കിൽ കോൺഫ്ലവർ 1 ടീസ്പൂൺ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഗ്രേവി കുറച്ചുകൂടി തിക്നെസ്സിൽ കിട്ടും. പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല, സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റാറാവുന്ന സമയത്ത് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിരിക്കുന്ന സോയാബീൻ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഈ സോസും സോയാബീനൊക്കെ നല്ലോണം തന്നെ കോട്ടായി കിട്ടണം. അതൊരു ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ അത്രയേ ഉള്ളൂ, നമ്മളുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വിത്ത് സോയ മഞ്ചൂരിയൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാലോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. വീട്ടിൽ അവൈലബിൾ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതെല്ലാത്തിൻ്റെ കൂടെ അടിപൊളി കോംബോ ആണ്. ഫ്രൈഡ് റൈസ്, ചപ്പാത്തി, വൈറ്റ് റൈസ്, എന്തായാലും ഫ്ലോപ്പ് ആവാത്ത സൂപ്പർ ടേസ്റ്റി റെസിപ്പി. നിങ്ങൾ എന്തായാലും തീർച്ചയായും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ കമൻസിൽ അറിയിക്കണേ. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ല ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ എല്ലാവരെയും കാണാം. ആൻറ്റിൽ ദെൻ ടേക്ക് കെയർ, ബൈ.